ഹായ് ഹലോ, വെൽക്കം ബാക്ക് അഡ്മിഷൻ ലവേഴ്സ്. ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്. എൻ്റെ വീഡിയോ ഇനി വരുന്നത് കാണുന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ, അതിലൊരെണ്ണം പോലും മിസ്സാവുന്നത് കാണുന്നുണ്ടെങ്കിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇത്രയും ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്, എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോസിൽ ചിലപ്പോൾ ഏറ്റവും കുറവ് ആളുകൾ കാണാൻ പോകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം മിക്കവർക്കും താല്പര്യമില്ലാത്തൊരു കാര്യമാണ് ഹൗ ടു ബിക്കം ഡാർക്ക്, അല്ലേ? നമ്മൾ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ ഏതൊരു മാഗസീൻ എന്തെടുത്ത് നോക്കിയാലും ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ടോപ്പിക്കാണ് ഹൗ ടു ബിക്കം ഫെയർ, അതും ഓവർ നൈറ്റ് ഫെയർ. അങ്ങനത്തെ കുറേ ടോപ്പിക്സ് നമ്മൾ കാണാം. എനിക്ക് തോന്നുന്നു ഒരു ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, എങ്കിലും എങ്ങനെ ഡാർക്കാകാം എന്ന് ആരും ഇട്ടിട്ടുണ്ടാവില്ല, അല്ലേ? അതെനിക്ക് തോന്നുന്നു ഒരു എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തതെന്ന്. അതിനെപ്പറ്റി ഒന്നും അധികം പറയുന്നില്ല. കാരണം എനിക്കറിയില്ല, ഞാനിപ്പോൾ ഈ ചെയ്യാൻ പോകുന്ന വീഡിയോ ചിലവർക്ക് അതൊരു നെഗറ്റീവായിട്ട് ചിലവർക്ക് ഫീൽ ചെയ്യാം. പോസിറ്റീവായിട്ട് ഞാനിതെപ്പോഴും ഒരു പോസിറ്റീവ് ഇതിലാണ് എടുക്കുന്നത്, പോസിറ്റീവ് കാര്യമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത് അതിൽ. പക്ഷേ ആളുകൾ ഡിഫറെൻറ്റ് മൈൻഡ് സെറ്റിലിരിക്കുന്ന ആളുകളാണ് അല്ലേ. ബട്ട് എപ്പോഴെനിക്കെപ്പോഴും പറയാനുള്ളത്, നമ്മൾ എന്ത് കാര്യം കാണുമ്പോഴും ട്രൈ ടു സീ ദ ഗുഡ് ഇൻ എവറിഥിങ്. ഓക്കെ, എന്ത് കാര്യത്തിലും ഒരു ഗുഡ് അല്ലെങ്കിൽ നല്ലത് കാണാനായിട്ട് ഉള്ള ഒരു കണ്ണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അത് നമ്മളുടെ കുട്ടികളിലേക്കും ഉണ്ടാക്കിയെടുക്കുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലൈഫിൽ ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നമ്മൾ എന്ത് ടഫ് സിറ്റുവേഷൻ വന്നാലും എന്ത് കാര്യം വന്നാലും, ഓക്കെ, ഏതൊരു ടഫ് സിറ്റുവേഷനിലും ഒരു കുഞ്ഞി ഗുഡ് ആ ഒരു കാര്യം കാണാനായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ അങ്ങനെ നമ്മുടെ മനസ്സിനെ അങ്ങനെ വളർത്തിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ കുറേ ചേഞ്ചസ് ഉണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ഇത്രയും കൂടി ഈസി ആകും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. എങ്ങനെയാണ് ഡാർക്ക് ആവുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ സൂം ചെയ്യണ്ടേ. എൻ്റെ സ്കിൻ ഇപ്പോൾ നന്നായിട്ട് ടാനായിട്ടിരിക്കുകയാണ്, നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ദ ബെസ്റ്റ് ടൈം ഇങ്ങനത്തെ ഒരു മേക്കപ്പ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഇതാണ്. അപ്പോൾ ചോദിക്കും ടാനാവാൻ കാരണം എന്താണ്. ടാനാവാൻ കാരണം ആക്ച്വലി പറഞ്ഞാൽ ഞങ്ങൾക്കൊരു അത് കുറച്ച് പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ഫുൾ ഡേ നമ്മൾ റോട്ടിലായിരുന്നു. ഓക്കെ, അപ്പോൾ അത് ഫുൾ എന്താണ് അങ്ങനെ ഫുൾ ഒരു ഫുൾ ഡേ വെയിലത്ത് നിന്നിട്ട് ടാനായതാണ്. അത് സമയമെടുക്കും, ഒരു ഒന്നോ രണ്ടോ ആഴ്ച എടുക്കുമായിരിക്കും ഈ ഒരു ടാൻ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ദ ബെസ്റ്റ് ടൈം അല്ലേ ഇങ്ങനത്തെ ഒരു മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന മേക്കപ്പിൻ്റെ ലിങ്കും എല്ലാം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. കാരണം ഒരു മീഡിയം സ്കിൻ ടോൺ അല്ലെങ്കിൽ ഒരു ഡീപ്പ് സ്കിൻ ടോണിന് പറ്റുന്ന കുറേ ലിപ്സ്റ്റിക് ഷെയ്ഡ്സും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. ഒന്നാമത്തേത് പ്രൈം. ഏത് സ്കിന്നാണെങ്കിലും പ്രൈം ചെയ്യണ്ടേ നമ്മൾ. ഇത് ഞാനിപ്പോൾ വെരി റീസെൻ്റ്ലി എനിക്കിഷ്ടപ്പെട്ടൊരു കാര്യമാണ് പോർ പെർഫെക്ഷൻ. ഓക്കെ, പാക്കിൻ്റെ ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ഒരു സൈഡിൽ നിന്ന് ലൈറ്റ് ഇത്തിരി കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് സ്കിന്നാണെങ്കിലും ഒരു പോർ മാറ്റുക എന്നുള്ളത് നല്ലതാണ്. കാരണം നമുക്കൊരു സ്മൂത്ത് ബേസ് കിട്ടും. ലിപ്സിൽ ഞാൻ ഇട്ടിരിക്കുന്നത് ബയോട്ടിക്കിന്റെ ലിപ് ബാം ആണ് കേട്ടോ. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യാം ഒരു 3 to 5 minutes. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ, എന്തൊക്കെയാണ് എല്ലാവരുടെയും ലൈഫിൽ നടക്കുന്നത്, ഗുഡ് ആണോ ബാഡ് ആണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ഏതൊരു ബാഡ് സിറ്റുവേഷനിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുഞ്ഞി ഗുഡ്നെസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ, നിങ്ങളിപ്പോൾ ഒരു കറണ്ട് ബാഡ് സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുകയാണെങ്കിൽ അത് എന്താണ് ഒരു കുഞ്ഞി ഗുഡ് കാര്യമുള്ളതെന്ന്. അപ്പോൾ നമുക്ക് പ്രൈം എന്തായാലും ചെയ്തു. ഇനി ഞാൻ ഉപയോഗിക്കുന്നത് ഫൗണ്ടേഷൻ, എല്ലി ഗേളിൻ്റെ ഫൗണ്ടേഷനാണ്. എത്ര ഡീപ്പ് സ്കിൻ ടോണിനും പറ്റുന്ന ഒരു ഫൗണ്ടേഷൻ റേഞ്ചുള്ളൊരു ഫൗണ്ടേഷനാണിത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇതാണ് ഷെയ്ഡ്. അത് ഒരു ആദ്യം നമുക്ക് ജസ്റ്റ് ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. ഇപ്പം നമ്മളൊരു മീഡിയം ടു ഡീപ്പ് സ്കിൻ ടോൺ ആയിട്ടുണ്ട്. എനിക്ക് ഇത്രയും കൂടി ഒന്ന് ഡീപ്പ് സ്കിൻ ടോൺ ആവണം. അപ്പോൾ ഓരോ ലെയറും കൂടി ഞാൻ ഫൗണ്ടേഷൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ എൻ്റെ ഫൗണ്ടേഷൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ സെറ്റ് ആയിട്ടുണ്ട്. ഇതൊരു 2 ലെയർ ഞാൻ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്
ഈ ഒരു ഫൗണ്ടേഷൻ ഭയങ്കര ഗ്ലോ ആയിട്ടുള്ള ഫൗണ്ടേഷൻ ആണ് കേട്ടോ. ഇതാ കണ്ടോ. ഇനി നമുക്ക് അടുത്തത് പുരികം ചെയ്യാം. ഓക്കെ, പുരികം ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ളത് എല്ലോ കളറിൻ്റെ ഒരു ഷെയ്ഡാണ്, അത് വെച്ചിട്ട് ഞാൻ ചെയ്യാണ് കേട്ടോ. ഇത് ഭയങ്കര തിന്നായിട്ടുള്ള ഒരു ഉണ്ടോ, ഇതിൻ്റെ ടിപ്പ് ഉണ്ടോ, ഭയങ്കര തിന്നാണ്, നന്നായിട്ട് ചെയ്യാൻ പറ്റും ഇത് വെച്ചിട്ട് പുരികം. ഓക്കെ, ഇതാ കണ്ടോ, ഐബ്രോസ് ചെയ്തിട്ടുണ്ട്. എന്ത് ഭംഗിയായിട്ട് ഇരിക്കുന്ന നോക്ക്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഐബ്രോസ് ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. ഐബ്രോസ് ഞാൻ ചെയ്തു, എന്ത് ബ്യൂട്ടിഫുൾ ആണ് നോക്ക്, എന്താ ഭംഗിയുണ്ട് ആ ഒരു ഐബ്രോസ് ചെയ്താലുള്ള ഭംഗി എന്ന് പറയുന്നത്, ദാറ്റ്സ് ഡിഫറെന്റ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ഐ ചെയ്യാം. ഐയിലേക്ക് ഞാൻ ഈ മോദാ കോസ്മെറ്റിക്സിന്റെ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ, മെറ്റൽ എന്ന് പറഞ്ഞ ഷെയ്ഡാണ്, കിഡിലൻ ഷെയ്ഡ്സ്. ഓക്കെ, നിങ്ങൾക്കൊരു വെഡിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ഷെയ്ഡാണ്. കൈവച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു എൻഡില് കുറച്ച് ഡീപ്പായിട്ടുള്ളതാ ഈ ഒരു കളറാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഔട്ടർ ഇതില് ഞാൻ കുറച്ച് അതാ ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇന്നറിലേക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നത് ഈ ഒരു ഇതിൽ തന്നെ ഞാൻ കുറച്ച് ഈ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, സോ കണ്ണിൻ്റെ മുകളിലത്തെ മേക്കപ്പ് കഴിഞ്ഞു, ഇനി ഐ ലൈനർ എന്തായാലും വേണം അല്ലേ. കണ്ടോ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് ഐ ലൈനർ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡയൻ ഓഫ് ലണ്ടൻ്റെ ഐ ലൈനർ ആണ്. ഭയങ്കര പോയിന്റ് ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. കണ്ടോ, അത് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ചെയ്താണ് കണ്ണ്. അപ്പൊ ഞാൻ എന്താ ഐലൈനർ എഴുതി. കണ്ടോ, ഇനി താഴെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൺവേ ചെയ്ത കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്ന കൺവെഷി ഈ നേച്ചർ എന്ന് പറയുന്നത് ഓർഗാനിക് കോൾ കാജലാണ്. ദാറ്റ്സ് കംപ്ലീറ്റ്ലി ഓർഗാനിക് കാജലാണിത്. ഇതൊരു പുതിയൊരു കമ്പനിയുടെയാണ് കേട്ടോ, നിങ്ങൾ ട്രൈ ചെയ്യാം. ഞാനത് ഉള്ളിലേക്ക് ഫുൾ എഴുതുന്നില്ല, ഈ ഒരു ഔട്ടറിൽ മാത്രമാണ് ഞാനിന്ന് എഴുതുന്നത് കാജൽ. ഓക്കെ, ഇത്രയും. പിന്നെ നിങ്ങൾക്ക് ഇത്രയും ഒരു വിങ് ഇടണ്ടെങ്കിൽ ഇടണ്ട കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളി മൂഡാണ്, അതുകൊണ്ട് ഞാൻ ആർമാദിക്കും. കണ്ടോ, അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുള്ള ഇറിറ്റേഷൻ അങ്ങനത്തെ ഐസിനൊക്കെ ആണെങ്കിൽ ഈ ഒരു കാജൽ ഭയങ്കര ബെസ്റ്റാണ്. ഇത് നമ്മുടെ കണ്ണിന് ഹൈഡ്രേറ്റ് ചെയ്യും, ഭയങ്കര സോഫ്റ്റ് ആൻഡ് ക്രീമി ആണ്, എല്ലാ ഐസിനും സ്യൂട്ടബിൾ ആണ്. എസ്പെഷ്യലി ബെനിഫിഷ്യൽ ഫോർ ഡ്രൈ ഐസ്, ബിക്കോസ് നമുക്കിപ്പോൾ മൊബൈലും എല്ലാം നോക്കി നോക്കി ഭയങ്കര ഡ്രൈ ഐസ് ആണ്. അങ്ങനെയുള്ളവർ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാജലാണ് കേട്ടോ ഇത്, ഈ നേച്ചറിൻ്റെ ഒരു പുതിയ കാജൽ. അപ്പം ഞാൻ എന്താ കണ്ണ് കഴിഞ്ഞു. ഇനി മസ്കാര, മസ്കാര ഇല്ലാതെ എന്താണ് ആഘോഷം അല്ലേ. മസ്കാരയ്ക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പർപ്പിളിൻ്റെ മസ്കാരയാണ് കേട്ടോ. ഒരുപാട് ലെങ്തനിങ് അല്ലാന്നുണ്ടെങ്കിലും അത്യാവശ്യം തിക്കനിങ് ആണ് ഈ മസ്കാര. കണ്ടോ, ഇനി അടുത്തത് എന്താണ് ബാക്കി ഫേസിൻ്റെ ബാക്കിയുള്ള ഭാഗം ചെയ്യാനുണ്ട് അല്ലേ. പിന്നെ ഇത് ഞാനൊന്ന് എൻ്റെ താഴെ ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്ന ഹൈലൈറ്റിംഗ് കൺസീലർ, ഇത് പാക്കിൻ്റെ ഹോട്ട് ചോക്ലേറ്റ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. നല്ല ഡീപ്പ് സ്കിൻ ടോൺ ആയിട്ടുള്ളവർക്ക് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇനിയിപ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫൗണ്ടേഷനായിട്ടെങ്കിലും മിക്സ് ആവും, അല്ലെങ്കിൽ നല്ല ഡീപ്പ് സ്കിൻ ടോൺക്കാർക്ക് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ്. കൈവച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ.
ഇനി അടുത്തത് കോൺടൂർ ആണ്. കോൺടൂറിങ്ങിന് ഞാൻ ഉപയോഗിക്കുന്ന എല്ലോ പ്രോ ഗേൾ കൺസീലർ ആണ്. നിങ്ങൾക്ക് ഇത് ശരിക്കും നിങ്ങൾക്ക് ആ ഒരു ചിസിൽഡ് ആയിട്ടുള്ള ഒരു ബോൺ വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇവിടെ ഒരു ഹൈ കോൺടൂർ നിങ്ങൾക്ക് തുടുത്ത കളറാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ആ ഒരു കോൺടൂറിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല. ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു ഈ ഒരു ഷെയ്ഡ് വെച്ചിട്ട് അധികം നമുക്ക് കോൺടൂർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇതാണ് എൻ്റെ കയ്യിലുള്ള ഡീപ്പേഴ്സ് ഷെയ്ഡ് കേട്ടോ. ബട്ട് സ്റ്റിൽ ഒരിത്തിരി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ. ഇനി മൂക്ക് ആക്ച്വലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്തപ്പോൾ തന്നെ ഒരു കോൺടൂറിങ് എഫക്റ്റ് കിട്ടിയായിരുന്നു. സോ അതുകൊണ്ട് എന്നാലും ഇവിടെ മാത്രം ഒന്ന് കോൺടൂർ ചെയ്തേക്കാം. ഈ ഒരു കോൺടൂർ ലൈൻ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ എൻ്റെ ആ ഒരു ഷെയ്ഡ് കിട്ടാത്തതുകൊണ്ട് ഞാൻ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹൈലൈറ്റിംഗ് കൺസീലർ കോൺടൂർ ലൈനിൻ്റെ താഴെ ഇടുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കണ്ടോ ആ ഒരു ഒരു ജസ്റ്റ് ഒരു കോൺടൂറിങ് എഫക്റ്റ് വന്നു. അത് മതി. ഇനി നമുക്ക് ഹൈലൈറ്റർ, ഫേവറേറ്റ് പാർട്ട് ഹൈലൈറ്റർ ആണ്. ഹൈലൈറ്റർ ഞാൻ ഉപയോഗിക്കുന്നത് എൻ വൈ ബേയുടെ ഹൈലൈറ്റർ മിക്സ് ആണ് കേട്ടോ. ഇതാണ് ഞാൻ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഓക്കെ ഓക്കെ, പെർഫെക്റ്റ് കണ്ടോ. ജസ്റ്റ് ഒരു ഹൈലൈറ്റിംഗ്. ഇനി നിങ്ങൾക്ക് ഇത്രയും കൂടി ഒന്ന് എടുത്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഹൈലൈറ്റർ മിക്സ് ചെയ്യാം കേട്ടോ. ഓ ഗോഡ്, നല്ല സ്കിന്നിനോട് നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട് ഈ ഒരു ഹൈലൈറ്റർ. ഞാൻ ജസ്റ്റ് ഒന്ന് ഒരിച്ചിരിയും കൂടി ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി കൂടി ഒന്ന് എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഹൈലൈറ്റർ മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ സിവാന കളേഴ്സിൻ്റെ ഹൈലൈറ്റർ എൻ്റെ കയ്യിലില്ല. കാരണം ഞാൻ ആ കുട്ടിക്ക് മേക്കപ്പ് ചെയ്തല്ലോ, ആരാണ് നമ്മുടെ നാടോടി പെൺകുട്ടിക്ക് മേക്കപ്പ് ചെയ്തപ്പോൾ ആൾക്ക് കൊടുത്തായിരുന്നു അത്. ഓക്കെ, സോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റർ ആയിരുന്നു സിവാന കളേഴ്സ്. ഓക്കെ, ഇപ്പോൾ ഇതാ കണ്ടോ, ഇപ്പോൾ ഒരു ചെറിയൊരു ഗ്ലോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ക്യാമറയിൽ വരുന്നുണ്ട് തോന്നുന്നു. മറ്റേത് ഇടുമ്പോൾ എനിക്ക് ചോദിച്ചാൽ ഭയങ്കര സട്ടിൽ ആയിട്ടുള്ള ഗ്ലോ ആയിരുന്നു, ബട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്ലോ ആയിരുന്നു കേട്ടോ. ഓക്കെ, സോ കണ്ടോ ഭയങ്കര നാച്ചുറൽ ഗ്ലോ. ഇതിൽ ഞാൻ പൗഡർ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. പൗഡർ നിങ്ങൾക്ക് വേണമെങ്കിൽ പൗഡർ ഇടാം, പക്ഷേ എനിക്കിതൊരു ഒരു ഡ്യൂവി ഫിനിഷ്. കാരണം ഈ ഒരു ഫൗണ്ടേഷൻ അങ്ങനെയാണ്, ഡ്യൂവി ആയിട്ടിരിക്കുന്ന ഫൗണ്ടേഷനാണ്. എനിക്കിങ്ങനെ ഒരു എണ്ണ ഒലിച്ചിറങ്ങുന്ന ടൈപ്പ് ഒരു മേക്കപ്പാണ് എപ്പോഴും ഇഷ്ടം. അതാണ് എനിക്ക് തോന്നുന്നു ഒരു കുറച്ചൊരു ഏജ്ഡ് മെച്യൂർ സ്കിന്നിന് എപ്പോഴും ഒരു ഡ്യൂവി മേക്കപ്പാണ് എപ്പോഴും നല്ലത്. ഒരു സ്കിന്നിനൊരു ഒരു യൂസ്ഫുൾനെസ് ഫീൽ ചെയ്യും. അപ്പം ഞാൻ അതുകൊണ്ട് അതിങ്ങനെ തന്നെ ഇടുകയാണ്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ എക്സ്ട്രാ ഷൈനസ് ഇവിടെ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാനൊരു ത്രീ ലെയർ ഫൗണ്ടേഷൻ ഇട്ടതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ചെറിയതായിട്ട് എവിടെയും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്യാം അല്ലേ. ഓക്കെ, സോ ഇനി അടുത്തത് സെറ്റിംഗ് സ്പ്രേ ആണ്. ഇത് വെറ്റൺ വൈൽഡിൻ്റെ നാച്ചുറൽ ഫിനിഷ് സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നത് കളർ ബാറിൻ്റെ വിക്ട് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇനി ഇങ്ങോട്ടുള്ള ഈ ഒരു ക്ലിപ്സിൽ നിങ്ങൾക്ക് കുറച്ച് ഡിഫറൻസ് അറിയാൻ പറ്റും. കാരണം ഞാൻ ഓൾറെഡി ലിപ്സ് വച്ചൊക്കെ ചെയ്തതാണ്, പക്ഷേ ക്യാമറയിൽ ഓഫായി പോയത് ഞാൻ അറിഞ്ഞില്ല. ഞാനിത് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇതിപ്പോൾ എന്ന് പറയുന്നത് ഞാൻ ഒരു തവണ ഫേസ് ജസ്റ്റ് ഒന്ന് ആ ഫൗണ്ടേഷൻ കളഞ്ഞു തുടങ്ങി കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് ക്യാമറ ഓൺ ഓഫായി എന്നുള്ളത് അറിയുന്നത്. അപ്പോഴാണ് പിന്നെ ഞാൻ വീണ്ടും എടുത്ത സ്വാച്ചാണ്. അതുകൊണ്ട് കുറച്ചൊരു ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം കാണുന്നവരെ സ്റ്റേ ഹെൽത്തി, ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ്. ബൈ.